ആൽബർട്ടയിൽ ഒരു സ്നോ സ്റ്റോം ഉള്ള ഒരു ദിവസമാണിത്. ഭയങ്കര കാറ്റ്, കൊടുങ്കാറ്റ് പോലത്തെ കാറ്റും മഞ്ഞ് വീഴ്ചയാണ്. ടിപ്പിക്കൽ സ്നോ സ്റ്റോം ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. അപ്പൊ എന്തായാലും ആൾക്കാരൊക്കെ പകുതി വരെ പോയിട്ട് തിരിച്ചു വരിക. കണ്ടില്ലേ, വഴിയിൽ മുമ്പോട്ട് പോകാൻ പറ്റാതെ ആൾക്കാരൊക്കെ തിരിച്ചു പോരുന്നു. കാരണം ഇന്ന് ട്രാവൽ അഡ്വൈസറി ഉണ്ട്, അതായത് യാത്ര ചെയ്യരുത് എന്നും പറഞ്ഞുകൊണ്ട് ട്രാവൽ അഡ്വൈസറി ഉണ്ട്. നമ്മൾ നല്ല യാത്ര ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതല്ല, ജസ്റ്റ് ഒന്ന് ഈ റോഡും കാര്യങ്ങളൊക്കെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. എന്തായാലും എന്താ ഫ്രണ്ടിലെ റോഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം, ഒന്നും കാണാൻ പറ്റില്ല. അതായത് എന്താ പറഞ്ഞ, അടുത്ത ഒരു 2 വണ്ടിയുടെ അപ്പുറത്തുള്ള അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ വേറെ വണ്ടിയുടെ കിടപ്പുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ നമുക്ക് കാണാൻ പറ്റില്ല. കാറ്റെന്ന് പറഞ്ഞാൽ നല്ല സ്പീഡിലുള്ള നല്ല അടിപൊളി നമ്മൾ പറപ്പിച്ചോണ്ടുള്ള പോലത്തെ കാറ്റ്. അത് ട്രക്ക് വരുന്നുണ്ട് ഓപ്പോസിറ്റിൽ നിന്ന്, കണ്ടോ? എവിടെ വരുമ്പോഴേ കാണാൻ പറ്റുന്നത് നോക്കി, തൊട്ട് നമ്മുടെ അടുത്തെത്തി കഴിയുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ റോഡിന്റെ ഒരു സൈഡിൽ നിന്ന് മൂടിക്കിടക്കണം മഞ്ഞ് മറ്റേ സൈഡിലേക്ക് കാറ്റടിച്ചിങ്ങനെ റോട്ടിങ്ങനെ പറന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതാണ് നമ്മുടെ ഫ്രണ്ടിലേക്ക് കാണുന്നത്. തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു -13 പക്ഷെ ഈ അവസ്ഥയിൽ തണുപ്പല്ല പ്രശ്നം. വിസിബിലിറ്റി എന്ന് പറയുന്നൊരു ഇഷ്യൂ ഉണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. വിസിബിലിറ്റി നമ്മുടെ തീരെ വിസിബിലിറ്റി ഉണ്ടാവില്ല. അതായത് ഇപ്പൊ കുറച്ച് ചെറിയ സൈഡിൽ മരങ്ങളൊക്കെ ഉള്ളിടത്ത് ഈ പറയുന്ന പോലെ മഞ്ഞ് വന്ന് പറക്കൽ കുറവാണ്. അപ്പൊ അത് കാരണം ക്രോസ് വിൻഡ് കുറവായതുകൊണ്ട്. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഉടനെ തന്നെ അടുത്ത സെറ്റ് തുടങ്ങി കഴിഞ്ഞു. നമ്മളിപ്പോ നമ്മളുടെ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് നമ്മൾ ഹൈവേയിലേക്ക് അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഹൈവേയിലേക്ക് കയറി കഴിയുമ്പോൾ ഇതിലും കൂടി വീതി ഉണ്ടാവും റോഡിന്. പക്ഷെ ഏകദേശം അവസ്ഥയൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ എഡ്മണ്ടൻ ഭാഗത്ത് നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എഡ്മണ്ടനിലോട്ടൊക്കെ ചെല്ലാനായിട്ടൊന്നും അഡ്വൈസറി, അതായത് അഡ്വൈസറി, റോഡ് അഡ്വൈസറി പറഞ്ഞേക്കുന്നത് വണ്ടി ഓടിക്കരുത് എന്നാണ് പറഞ്ഞേക്കണേ. പിന്നെന്താ, അപ്പൊ ഇതാണ് ഒരു സ്നോ സ്റ്റോം എന്ന് പറയുന്ന ഒരു അവസ്ഥ. അത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, കുറെ പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. സ്നോ സ്റ്റോം എന്താണ് ഈ സ്നോ സ്റ്റോം? നമ്മൾ ഈ സ്നോ സ്റ്റോമിന്റെ ഉള്ളിലേക്ക് കയറുവാണ്. നോക്കിക്കോ, കയറി കഴിഞ്ഞു, കയറി. ഇതാണ് അവസ്ഥ. ഇനി അടുത്തൊരു ഗ്യാപ്പ് കിട്ടുന്നവരെ നമുക്ക് ഒരു ഊഹം വെച്ചുകൊണ്ട് പോവാം. പിന്നെ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ പറയുന്ന പോലെ ആ യെല്ലോ ലൈൻ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട്, മഞ്ഞ് വീണ് കിടക്കാത്തതുകൊണ്ട്. അപ്പൊ ആ യെല്ലോ ലൈൻ കാണാൻ പറ്റുന്നതുകൊണ്ട് മാത്രം നമ്മൾ ജസ്റ്റ് നമ്മൾ ഓടിക്കുന്നതാണ്. സോ അല്ലെങ്കിൽ നമുക്ക് ലൈൻ എവിടെയാ, റോഡ് എവിടെയാ, മഞ്ഞ് എവിടെയാ ഒന്നും കാണാൻ പറ്റൂല. പിന്നെ മഞ്ഞ് വീഴുന്നില്ല, അതാണ് മെയിൻ ആയിട്ടുള്ളൊരു കേസ്. മഞ്ഞ് വീണും കൂടി ഇരിക്കുവാണെങ്കിൽ, ഇതിപ്പോ വീണ് കിടക്കുന്ന മഞ്ഞിനെ ഒരു സൈഡിൽ നിന്ന് മറ്റു സൈഡിലേക്ക് പറപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രശ്നവും കാറ്റുമാണ്. അതേസമയം മഞ്ഞ് വീഴും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഈ റോഡിലേക്ക് മഞ്ഞ് വീണ് കഴിഞ്ഞാൽ നമുക്ക് ലൈൻസ് ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ ഡിവൈഡർ ലൈൻ, നമ്മൾ അങ്ങോട്ട് പോകുന്ന ലൈൻ, ഇങ്ങോട്ട് വരുന്ന ലൈൻ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ സൈഡിലുള്ള കുഴി ഉണ്ടോ, അതാണ് ഡിച്ച് എന്ന് പറയുന്നത്. ആ ഡിച്ചിലോട്ട് നമ്മളങ്ങ് പോകും. അതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ വലിയ വണ്ടി ഒന്നും നമ്മളെ വലിച്ചു കയറണം. അതും ഇതുപോലുള്ള സിറ്റുവേഷനിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പേര് പോകുന്നതുകൊണ്ട് ആ വരുന്ന ടോട്ടർക്കാരെല്ലാം ബിസി ആയിരിക്കും. അപ്പൊ നമ്മളോട് വണ്ടി ഇട്ട് വേറെ ടാക്സി വിളിച്ച് വീട്ടിൽ പോകണം. ഇത് കണ്ടില്ലേ, മിക്കവാറും ഇവിടുന്ന് തിരിച്ചും പോകാൻ പറ്റൂല. കാരണം ഇവിടുന്ന് 1 വേ ആണ്. വളിവാളിന്ന് തോന്നുന്നു. 1 വേ ആയതുകൊണ്ട് നമുക്ക് തിരിച്ചും പോകാൻ പറ്റൂല. ഫ്രണ്ടിൽ ആരും നിക്കണ പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ. ആരുമില്ല, അതൊരു മരമാണ്. ഇതുണ്ടോ, ബ്ലിങ്കി ലൈറ്റ് ഒക്കെ ഇട്ടുകൊണ്ട് ബ്ലിങ്കസ് ആയിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. നമുക്ക് ഇട്ടേക്കാം. കണ്ടോ, ഇത് കണ്ടില്ലേ നമ്മുടെ ഫ്രണ്ടില്. നമ്മളിപ്പോ ഹൈവേയിലേക്ക് ഇങ്ങനെ മെർജ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേറി. ഇതുണ്ടോ, ഹൈവേ ആണ് നമ്മളുടെ. ഇവിടെ കുറച്ച് സ്ഥലത്തേക്ക് നമുക്ക് പെട്ടെന്നൊരു ആശ്വാസം പോലെ, ഒരു കുഴപ്പമില്ലാന്ന്. കണ്ടില്ലേ, മഞ്ഞ് വീണ് കിടക്കുന്ന മഞ്ഞിന്റെ പ്രശ്നം. നമുക്ക് ആപ്പാടെ ഗ്രിപ്പ് ഒന്നും ഉണ്ടാവൂല. എനിവേ, നമ്മൾ അധികം റിസ്ക് എടുക്കുന്നില്ല. നമ്മളടുത്ത ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വണ്ടി തിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നവരൊക്കെ ഉണ്ടോ, അതായത് എമർജൻസി ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് പോകുന്നില്ല, കാണാൻ പറ്റൂല. പുള്ളി അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നോക്കി, ഏകദേശം പുള്ളി അവിടെ ഉണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ. പോകുന്നുണ്ടോ അതോ അവിടെ കിടക്കുവാണ്? എന്തായാലും ഞാൻ ഇവിടുന്ന് പതുക്കെ തിരിക്കുവാണ്. ഇല്ല, ട്രെയിൻ വരെ സ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുക അല്ലേ? അത് ട്രെയിൻ റണ്ണിങ്ങാണ്, പക്ഷെ ട്രെയിൻ വരെ വഴി കാണാൻ പറ്റാത്തതുകൊണ്ട് പതുക്കെ പോണേ. ഇനി നമ്മൾ ഇവിടുന്ന് ഒരു ജംഗ്ഷനിൽ നിന്ന് തിരിക്കുകയാണ് വണ്ടി. അവിടുന്ന് വണ്ടികൾ വരുന്നുണ്ട്, ഒന്നും കാണാൻ പറ്റില്ല എവിടുന്നാ വന്നേന്നൊക്കെ. വണ്ടി വന്നു. നമ്മളിവിടുന്ന് തിരിക്കുകയാണ്. കണ്ടില്ലേ, തിരിച്ചു പോകുമ്പോഴും തന്നെ അവസ്ഥ. സൈഡിലോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം, പണ്ട് പച്ച വിരിച്ച് കിടന്ന പാടമൊക്കെ ഇപ്പൊ വെള്ള പോച്ച് കിടത്തിയേക്കാണ്.
പക്ഷെ ഇപ്പൊ വെട്ടമില്ലാന്ന് കൂട്ടിക്കോ, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല ഇവിടെ ഈ ഹൈവേയില്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇരുട്ടും കൂടി ആണെങ്കിൽ നമ്മളുടെ ഹെഡ്ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഹെഡ്ലൈറ്റ് മറ്റേ ഈ വെള്ളയിലേക്ക് അടിച്ച് റിഫ്ലക്ട് ചെയ്ത് നമുക്കൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. റൈറ്റ് സൈഡിലൊക്കെ വണ്ടികളൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. ഒന്നും എന്താ പൊന്നെ, ഇത് കണ്ടില്ലേ? അതെ, ഒരു വണ്ടി ഇതേ എടുത്ത വശത്ത് ഒരു വണ്ടി ഇതേ മഞ്ഞിലേക്ക് പോയി കിടക്കണം. ഇപ്പൊ പോയതാന്ന് തോന്നുന്നു, അതിനൊരാൾ കയറി വരണുണ്ട്. പിന്നെ ഇപ്പൊ നമ്മുടെ ഫ്രണ്ടിലാണെങ്കിലും നമ്മുടെ ഇടത്ത് വശത്തായിട്ട് ഫ്രണ്ടിൽ ആ ഫ്രണ്ടില് ഇടത്ത് വശത്ത് ആ ഒരു വണ്ടി ഇപ്പൊ പോയതാണ്, എപ്പോഴാണെന്ന് അറിയില്ല. അതേ ഇടത്ത് വശത്ത് കാണുന്നുണ്ടോ? ഒരു വണ്ടി മഞ്ഞിലേക്ക് ഇറങ്ങിപ്പോയി പൂണ്ട് കിടപ്പുണ്ട്. ഇതുണ്ടോ? അതാണ് അവസ്ഥ. അപ്പൊ ഇനിയിപ്പോ അടുത്ത ടോട്ടറൊക്കെ വന്നെങ്കിൽ ചിലപ്പോൾ നാളെയൊക്കെ വരുള്ളൂ. കാരണം അടുത്തേക്ക് ബിസിയാണ് അവർ, ഓരോ സ്ഥലം ക്ലിയർ ചെയ്ത് വന്നോണ്ടിരിക്കുക. ഇതുണ്ടോ? ഞാൻ പറയുന്ന കാര്യം ഇന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുണ്ടാവും, കാരണം ഒന്നും കാണാൻ പാടില്ല. ഞാൻ എന്തായാലും എന്റെ ഫ്രണ്ടില് ബ്ലിങ്കി പോകുന്ന ചേട്ടന്റെ പുറകെ ഞാനും ബ്ലിങ്കുമാണ്. എന്നാലാണ് നമുക്കൊരു ഐഡിയ കിട്ടുള്ളൂ. ഇനിയിപ്പോ പുള്ളി കുഴിയിലേക്കാണെങ്കിൽ പുള്ളി പറയാൻ നമ്മൾ പോകേണ്ടി വരും. ഇതുണ്ടോ? ഞാൻ തൊട്ട് ഫ്രണ്ടിലുള്ള വെള്ളവര നോക്കി മാത്രമാണ് ഞാൻ പോണേ. എന്താ പറഞ്ഞേ, മുകളിലും ആകാശവും വെള്ള, റോഡും വെള്ള, ചുറ്റുമുള്ള പറമ്പും വെള്ള, എല്ലാം വെള്ള, മൊത്തം വെള്ളമയം. വെൽക്കം ടു കാനഡ. ഫ്രോസ്റ്റ് മീറ്റ് യു. എന്തുമാത്രം കാറ്റ് വീശുന്നുള്ളത് ആ ഗ്ലാസും താത്തി തരാം. ശക്തമായ കാറ്റ്. ഏറെക്കുറെ എനിക്കിപ്പോ വഴി എവിടെയാന്ന് കാണാൻ പോലും പറ്റണില്ല. വളവ് വളവുണ്ടെന്ന് തോന്നുന്നു. വളരെ അഡ്വഞ്ചറസ് ആയി പോയെന്ന് തോന്നുന്നു. എന്റെ പൊന്നെ. മറ്റോടത്ത് പറയുമ്പോ പറഞ്ഞ പോലെ ഈ റോഡ് ലെവലിലൊക്കെ തന്നെയാണ് ഏകദേശം രണ്ട് സൈഡിൽ തന്നെ കിടക്കണം. അപ്പൊ കാറ്റ് ക്രോസ് വിൻഡ് ആകുമ്പോഴത്തോട്ട് ഒരു രക്ഷ ഉണ്ടാവില്ല.